കുറ്റപ്പെടുത്തുന്നില്ല, പഴിചാരുന്നുമില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ വീണ്ടും വീണ്ടും ഓരോ വർഷം കൂടുന്തോറും പ്രളയവും പ്രകൃതി ദുരന്തവും വന്നുകൊണ്ടിരിക്കുന്നു. ജീവനുകൾ, വിലയേറിയ ജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഹായ്, ഓരോ പ്രളയം വരുമ്പോഴും ഓരോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ജീവനുകൾ ഓരോ ദിവസവും മണ്ണിനടിയിലേക്ക് ഇങ്ങനെ വീണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ പ്രളയത്തിൽ കാണുമ്പോഴും എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുമ്പിൽ വലിയൊരു പന്തൽ ഉയർത്തിക്കൊണ്ട് നടന്ന വലിയൊരു സമര രംഗമാണ്. അതായത് കേരളത്തിൻ്റെ ഇടുക്കിയിൽ നിന്നും അതുപോലെ മലയോര പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആൾക്കാർ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം കൂടെ ചേർന്നുകൊണ്ട്, ജനപ്രതിനിധികളും ചേർന്നുകൊണ്ട് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ തള്ളിക്കളയണം, അതിനെ എതിർത്തുകൊണ്ടുള്ള വലിയൊരു സമരം, ഒരു ദിവസത്തെ 24 മണിക്കൂർ സത്യാഗ്രഹം ഹൈറേഞ്ച് സംരക്ഷണ സമിതി എന്ന പേരിലാണ് അത് നടത്തിയത്. ആ സമരം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ അന്ന് മുതൽ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്ന സംശയമാണ്, ഈ സമരം ശരിയാണോ എന്നത്. പക്ഷേ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ അതിൻ്റെ മേലുള്ളൊരു ചോദ്യം ചോദിക്കൽ പിന്നീട് മറ്റെന്തെങ്കിലും അവസരത്തിൽ മാത്രമേ കഴിയൂ എന്നതാണ്. എന്തായാലും അന്ന് മുതൽ മനസ്സിൽ കിടന്ന സംശയമാണ്, ഈ സമരം ശരിയാണോ? ഈ സമരം കേരളത്തിന് ഗുണം ചെയ്യുമോ? ഈ ഒരു ഐക്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് നടത്തുന്ന ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ ഈ നമ്മുടെ സൈനികന്മാരുടെ രക്തസാക്ഷികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി നടത്തുന്ന ഈ സമരം കേരളത്തിന് വേണ്ടിയുള്ളതാണോ എന്ന സംശയം അന്നും നിഴലിട്ടിരുന്നു. ഇന്ന് ആ സമരം നടത്തിയവർ പലരും പുനർചിന്തനം നടത്തിയിരിക്കുന്നു. ആ സമരം ശരിയായിരുന്നോ? അന്നത്തെ ഗാഡ്ഗിലിനെതിരായിട്ട് നടന്ന, ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരായിട്ട് നടന്ന ഈ പ്രതിഷേധങ്ങളും ഈ പ്രഖ്യാപനങ്ങളും ഈ ഗോഗോവിളികളും ശരിയായിരുന്നില്ല എന്ന ഒരു വിലയിരുത്തലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മളുടെ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളം എന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ, കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്തെന്ന് മനസ്സിലാക്കാതെ, ഭൂപ്രകൃതിയുടെ പ്രത്യേകതകൾ എന്തെന്ന് മനസ്സിലാക്കാതെ നമ്മൾ കേരളത്തിൽ വികസനം കൊണ്ടുവരുവാൻ വേണ്ടിയും അല്ലെങ്കിൽ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടിയുമുള്ള പരിശ്രമം നടത്തുമ്പോൾ അതിൽ നമ്മൾ കാണുന്ന ഒരു ആധുനിക സമൂഹം കാണുന്ന ആസൂത്രണമില്ലായ്മയാണ് കാണുന്നത്. എന്താണ് ആസൂത്രണം എന്ന് നമ്മൾ ഇതുവരെയും പഠിച്ചിട്ടില്ല എന്നതാണ് കാണുന്നത്. നമുക്ക് ഈ വികസനത്തിന് വേണ്ടിയിട്ട് കോറികൾ വേണം, വികസനത്തിന് വേണ്ടിയിട്ട് മണ്ണ് വേണ്ടേ, വികസനത്തിന് വേണ്ടിയിട്ട് പാറകൾ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നത് ശരി തന്നെയാണ്. പക്ഷേ അവിടെ നമ്മൾക്ക് ആസൂത്രിതമായിട്ട് തന്നെ അതെല്ലാം നടപ്പിലാക്കേണ്ട ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടത്. അത്തരത്തിലുള്ളൊരു ഭരണകൂടമാണ് നമുക്ക് നാട്ടിലുണ്ടാകേണ്ടത്. അതുണ്ടായില്ല എന്നത് തന്നെയാണ്. ഇത് ആരെയും പ്രത്യേകിച്ചെടുത്ത് പഴി പറയാനോ കുറ്റം പറയാനോ അല്ല, പക്ഷേ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകതയായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഇത് കാണുന്നത്. നമുക്ക് സുനാമി വന്നതിന് ശേഷം 12 വർഷം കഴിഞ്ഞിട്ട് ഓഖി വന്നു. എന്തുമാത്രം ജനങ്ങളാണ് ദുരിതത്തിൽ അനുഭവിച്ചത്. അപ്പോഴും നമ്മൾ പഠിച്ചില്ല. ആ സുനാമി വന്നപ്പോൾ നമ്മളത് നമ്മുടെ തെറ്റുകൊണ്ടല്ലോ, കടലിനുള്ളിൽ ഉണ്ടായ ഭൂകമ്പത്തിൻ്റെ ഭാഗമല്ലേ നമ്മൾ കരുതി. അവസാനം ഓഖി വന്നപ്പോഴും നമ്മളെ കുറ്റം പറയാതെ, നമ്മളിലുണ്ടാവുന്ന കുഴപ്പങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ അതിനെ ഒരു നിസ്സാരമായി കണ്ടു. അത് കഴിഞ്ഞിട്ട് 2018 വൻ പ്രളയമുണ്ടായി. ഈ പ്രളയം അത് ഒരു വർഷം കൊണ്ട് നൂറ്റാണ്ടുകളിൽ ഒരിക്കൽ ഉണ്ടാകുന്നതാണ് എന്ന് പറയും. നമ്മൾ അതിനെയും നിസ്സാരവൽക്കരിച്ചു. സാധാരണ എല്ലാ പ്രദേശങ്ങളിലും നൂറ്റാണ്ടുകൾക്ക് ഒരിക്കൽ ഒരു പ്രളയം ഉണ്ടാകും. അത് നമ്മുടെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ രാജ്യത്ത് ലോകത്ത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രളയവും അത്ര വലിയ കാര്യമാക്കില്ല. എന്നാൽ 2019 വീണ്ടും പ്രളയം പിന്നെ അതുപോലെ തന്നെ അതേ ശക്തിയോടെ വന്നു. പിന്നെ 2021 ഇതാ വീണ്ടും വന്നിരിക്കുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കണ്ടേ, ഇനി നമ്മൾ പഠിക്കണ്ടേ എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പാഠം എന്ന് പറയുന്നത്. 2018 പ്രളയത്തിന് ശേഷം നമ്മൾ ചില പാഠങ്ങൾ പഠിക്കും എന്ന് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ ഭരണകൂടങ്ങളും പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ നിന്നിൻ്റെ നാനാഭാഗത്തു നിന്നും ഉണ്ടായ ഈ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, ജനങ്ങളുടെ ആവശ്യങ്ങൾ, മുറവിളികൾ പരിഗണിച്ചുകൊണ്ട് ഒരു പരിസ്ഥിതി പഠന സംഘം ഉണ്ടാവുകയും ആ പരിസ്ഥിതി പഠന റിപ്പോർട്ട് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ധവളപത്രം ഉണ്ടാക്കുകയും
ഉണ്ടാക്കുകയും ചെയ്തു. ആ ധവളപത്രത്തിൽ നമ്മൾ പറഞ്ഞത് ആരോഗ്യമുള്ള പരിസ്ഥിതി, ആരോഗ്യമുള്ള ജനത എന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ആ ഒരു ധവളപത്ര പ്രഖ്യാപനങ്ങളെല്ലാം അവിടെ നിൽക്കുകയാണ് ഉണ്ടായത്. രണ്ടാമത് നമ്മൾ വീണ്ടും 2019 ഇത് ഉണ്ടായപ്പോൾ, ഈ പ്രളയമുണ്ടായപ്പോൾ നമ്മൾ മറ്റു പല രാജ്യങ്ങൾ ഈ പ്രളയത്തെ എങ്ങനെ, ലോകത്തിൻ്റെ മറ്റു കോണുകളിൽ എങ്ങനെയാണ് ഇത്തരം പ്രളയത്തെ നിയന്ത്രിക്കുന്നതെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. അതിന് കണ്ടത് കേരളത്തിൻ്റെ സമാനമായ ഭൂപ്രകൃതിയുള്ള നെതർലൻഡ് എന്ന് പറയുന്ന രാജ്യമാണ്. ആ നെതർലൻഡിൽ നമ്മുടെ ഭരണാധികാരികളും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും കുടുംബസമേതമാണ് അവിടെ പോയി പഠിക്കാൻ പോയത്. പക്ഷേ എന്ത് സംഭവിച്ചു? ആ നെതർലൻഡിലെ ഈ മഴവെള്ളം മുഴുവനും ഒലിച്ചിറങ്ങി വരാതെ അവിടെ പ്രത്യേകം ജലാശയങ്ങൾ ഉണ്ടാക്കി അതാ സ്ഥലങ്ങളിൽ ജലാശയങ്ങളിൽ സംഭരിക്കുന്ന ഒരു രീതിയാണ്. അത് നമ്മൾ കേരളത്തിൽ ഇവിടെ നടപ്പാക്കുമെന്ന് അവിടെ പോയിട്ട് വന്നവർ ഇവിടെ പ്രഖ്യാപിച്ചു. പക്ഷേ അതുണ്ടായില്ല. അപ്പോൾ അങ്ങനെ നെതർലാൻഡ് മോഡലും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നമുക്ക് നമ്മുടേതായ ഒരു രീതി പിന്തുടരാനും കഴിയുന്നില്ല. ഇതാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കുക, കേരളം എന്ന് പറയുന്നത് തീരപ്രദേശത്ത് നിന്നും പിന്നെ ഈ പശ്ചിമഘട്ടത്തിൽ നിന്നും വെറും 50 കിലോമീറ്റർ ദൂരം മാത്രമുള്ള ഒരു ചെറിയ ഇടുങ്ങിയ ഒരു സംസ്ഥാനമാണ്. ഏത് നിമിഷവും കടൽ ഒന്ന് പിൻവാങ്ങിയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ പൂർണ്ണമായി മുങ്ങിപ്പോകാവുന്ന ഒരു സംസ്ഥാനം മാത്രമാണ്. ഒരു നെടുനീളമായിട്ട് നമ്മൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന, മഞ്ചേശ്വരം മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന ഒരു ഓലക്കീറ് പോലത്തെ ഒരു പ്രകൃതി മനോഹരമായ ഒരു സംസ്ഥാനം. ഇത് പണ്ട് കടലിൽ നിന്നും പിന്നെ നമ്മൾ വീണ്ടെടുത്തതാണെന്ന് പുരാണ കഥകളിൽ പറയുന്നത് പോലെ ഇതേ കടലിൽ തന്നെ ഒന്ന് പിൻവാങ്ങിയതിന് ശേഷം പുറകോട്ട് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ കേരളം മുഴുവനും എന്ത് പറഞ്ഞാലും ഒന്ന് മുങ്ങിപ്പോകാനേ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ള കേരളത്തിൽ നമ്മൾ വികസന പ്രവർത്തനങ്ങൾ വേണ്ട, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വികസനങ്ങൾ വേണം എന്ന് പറയുമ്പോൾ പരിസ്ഥിതിയെ പരിഗണിക്കാതെ, പരിസ്ഥിതി പഠനം നടത്താതെ ഒരു വികസന പ്രവർത്തനവും കേരളത്തിന് പാടില്ല എന്ന് ബുദ്ധിമാന്മാരായ വിവരമുള്ളവർ, പ്രകൃതിയെക്കുറിച്ച് പഠിച്ചവർ, ഗാഡ്ഗിലിനെ പോലുള്ളവർ, അതുപോലുള്ള മറ്റു പല ആൾക്കാരും അവരുടെ ഒരു സമിതി ഉണ്ടാക്കിയ റിപ്പോർട്ടിനെ നമ്മൾ പൂഴ്ത്തി വെച്ചുകൊണ്ട് നമ്മൾ വികസനത്തിന് ഇറങ്ങുന്നതാണ്. നമ്മൾ ഈ കാണുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം അതുണ്ടാകരുത് എന്ന് മാത്രമാണ്. നമുക്ക് ഇപ്പോൾ ഒരു പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു പരിസ്ഥിതി വകുപ്പ് പോലും നമ്മുടെ സംസ്ഥാനത്തിലില്ല. അഥവാ വകുപ്പ് വന്നിട്ട് പോലും ആ വകുപ്പിനെ സ്വതന്ത്രമായ ഒരു വകുപ്പാക്കി മാറ്റാനോ അതിന് സ്വാതന്ത്ര്യ പ്രവർത്തനം നടത്താനോ കഴിയുന്നില്ല. അപ്പോൾ ഇത് ഉണ്ടാകണം എന്നതാണ് നമുക്ക് പറയാനുള്ളത്. ചെയ്യേണ്ടത് നമ്മുടെ പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രാദേശിക സമിതികൾ ഉണ്ടാകണമെന്നാണ്. അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റെല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതിനും അതിനെ കോർഡിനേറ്റ് ചെയ്യുന്നതിനും ഒരു പ്രാദേശിക സമിതി ഉണ്ടാകണമെന്ന്. അതാണ് നമ്മുടെ ഗാഡ്ഗിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ഒരു കാര്യം. പ്രാദേശിക സമിതികൾ ഉണ്ടാക്കുക. ഈ പ്രാദേശിക സമിതികൾ ഉണ്ടാക്കാൻ വലിയ പാടില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ ജനകീയ ആസൂത്രണം വളരെ ഭംഗിയായിട്ട് പ്രാദേശിക തലത്തിൽ നടപ്പിലാക്കി പരിചയമുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ പശ്ചിമഘട്ട സംരക്ഷണത്തിനും ഒരു പ്രാദേശിക സമിതികൾ ഉണ്ടാക്കുന്നതിന് കേരളത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും എളുപ്പമായ ഒരു നടപടിയായിരിക്കുമെന്നാണ് ഗാഡ്ഗിൽ എടുത്തു ചൂണ്ടിക്കാണിച്ചത്. നമ്മൾ അത്തരം കാര്യങ്ങൾ ഇതുവരെയും നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ വീക്ഷണങ്ങൾ, നമ്മുടെ അധികാരികളുടെ കണ്ണുകൾ അങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ പറയാനുള്ളത്, നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഓരോ പ്രദേശത്തും ഓരോ ഗ്രാമപഞ്ചായത്തിലും പരിസ്ഥിതി ജാഗ്രതാ സമിതികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരിസ്ഥിതി ജാഗ്രതാ സമിതികൾ ഇന്ന് നിഷ്പ്രഭമാണ്, ഇന്ന് പ്രവർത്തിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അത് പ്രാദേശിക സമിതികളെയും ഗ്രാമപഞ്ചായത്തുകളെ മാത്രം അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക സംവിധാനമില്ലാത്തത് കൊണ്ടാണ് അത് അങ്ങനെ തകരാറിലായത് എന്നതാണ്. നമ്മുടെ നാട്ടിൽ ഈ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ ഒരു ബൃഹത് പദ്ധതി തന്നെയാണ് വേണ്ടത്. നമ്മുടെ പരിസ്ഥിതിയെയും ഭൂവിനിയോഗത്തെയും അതുപോലെ വികസന പരിപ്രേക്ഷ്യവും എല്ലാം കൂടെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബൃഹത് പദ്ധതി, അത് വളരെ വിശാലമായ വീക്ഷണത്തോടുകൂടിയ ഒരു ബൃഹത് പദ്ധതി തന്നെയാണ് നമുക്ക് വേണ്ടത്. അത് ചിന്തിക്കാൻ മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി കാണുന്നവരേക്കും നല്ല സലാം.